കേസിൽ അറസ്റ്റിലായ പ്രതികൾ കൂടുതൽ ക്ഷേത്രങ്ങൾ ലക്ഷ്യം വച്ചിരുന്നുവെന്ന സൂചന. അറസ്റ്റിലായ മുഹമ്മദ് അസുദ്ദീനും അഫ്സൽ ഖാനും രണ്ട് ക്ഷേത്രങ്ങൾ കൂടി നിരീക്ഷിച്ചിരുന്നതായാണ് പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ദീപാവലി തലേന്ന് കോയമ്പത്തൂർ കോട്ടമേട് സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം നടന്ന കാർ സ്ഫോടനത്തിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നത്. സംഗമേശ്വര ക്ഷേത്രത്തിന് പുറമെ ഉക്കടത്തെ മുണ്ടി വിനായക ക്ഷേത്രവും കോന്നി അമ്മൻകോവിലും മുഹമ്മദ് അസറുദ്ദീനും അഫ്സർ ഖാനും നിരീക്ഷിച്ചിരുന്നതായി പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ജമീഷ മുബീൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തായിരുന്നു സംഗമേശ്വര ക്ഷേത്രവും കോന്നി അമ്മൻകോവിലും. അതേസമയം ജമീഷ മുബീൻ ഒറ്റയ്ക്കായിരുന്നു ആക്രമണം നടത്താൻ ഇരുന്നതെന്നും പ്രതികൾ അറിയിച്ചു. LPG സിലിണ്ടറിന് പുറമെ സ്ഫോടകവസ്തുക്കൾ നിറച്ച മറ്റൊരു ലോഹ സിലിണ്ടറും പ്രതികൾ സ്ഫോടനത്തിനായി ഉപയോഗിച്ചിരുന്നു. LPG സിലിണ്ടർ പൊട്ടിത്തെറിക്കുമ്പോൾ ലോഹ സിലിണ്ടറും ഒപ്പം പൊട്ടിത്തെറിച്ച് സ്ഫോടനം ശക്തിയേറിയതാക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. ഉക്കടത്തെ ലോറിപ്പേട്ടയിൽ നിന്നാണ് ലോഹ സിലിണ്ടർ സംഘടിപ്പിച്ചതെന്നും പിന്നീട് ഇതിൽ സ്ഫോടവസ്തുക്കൾ നിറയ്ക്കുകയായിരുന്നുവെന്നും പോലീസിനോട് നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതികൾ അറിയിച്ചു. അതിനിടെ മുബീൻ്റെ ഭാര്യയെ ഇന്നലെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ബദിരയും മൂകയുമായവരെ ആംഗ്യഭാഷ അറിയുന്ന ഒരാളുടെ സഹായത്തോടെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ കോടതിയിൽ ഹാജരാക്കിയ 5 പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇതോടെ കേസ് പൂർണ്ണമായും കോയമ്പത്തൂർ സിറ്റി പോലീസ് NIAക്ക് കൈമാറി. അതേസമയം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ കേരള സംസ്ഥാന സെക്രട്ടറി സിആർ റൌഫിനെ കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പങ്കുണ്ടോയെന്ന് NIA അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് റൌഫ് പാലക്കാട് പട്ടാമ്പിയിൽ നിന്നും അറസ്റ്റിലായത്. അതിനിടെ ഉക്കടം കോട്ടമേട് സംഗമേശ്വര ക്ഷേത്രത്തിൽ വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കൾ സന്ദർശനം നടത്തി. മാതൃഭൂമി ന്യൂസ്, ചെന്നൈ.